ഈ ഷട്ടിൽ ഫിറ്റാക്കുന്നത് കാണിച്ചു തരാം. ഇനി വെക്കാവോ? ഇത് രണ്ടാമത് വെളിച്ചം വെള്ളമുണ്ട്. ഞാൻ ഈ പ്ലേറ്റ് നീക്കി കാണിച്ച് വെക്കുക. പ്ലേറ്റ് ഇത് തിരിച്ച് വെച്ചതിന് ശേഷം ഷട്ടിൽ ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഇതാ ഈ പീസ് ജോയിനിനകത്ത് ശരിക്കും പ്രസ്സാക്കുക. ഇതേ ലെവൽ വെച്ച് പ്രസ്സാക്കുക. ഷട്ടിൽ അതിന് ശേഷം ഇതാ ഈ വാവും ഈ രണ്ട് അപ്പുറത്തുള്ള പല്ല് ഇതുണ്ടാവും, ക്ലിപ്പുണ്ടാവും. ക്ലിപ്പ് ഇടേണ്ട ഇതാ 2 പോയിൻ്റ് വെച്ചിട്ടുള്ള 2 ആണി ഉണ്ടാവും. അത് നേരെ ഇവിടെ പ്രസ്സാക്കുക കറക്റ്റ്. അപ്പുറം വെച്ചതിന് ശേഷം ഷർട്ട് തിരിച്ചു ഒരു ഇതുണ്ടാവില്ല. ഇത് ഈ പ്രസ്സാക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടും പ്രസ്സാക്കുക. അപ്പോൾ ഷട്ടിൽ അതിൻ്റെ കഴിയും. പിന്നെ ആ ടൈറ്റ് ഉണ്ടാവില്ല. നൂല് കംപ്ലീറ്റ് എടുത്തതിന് ശേഷം ഉള്ള അത് ഒഴിവാകും. ഇനി സാധാരണ നമ്മൾ ടേളിൽ വെക്കുക.